നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇടതുപക്ഷത്ത് മാത്രമല്ല കോൺഗ്രസിലും ചൊടിയും ചുണയുമുള്ള ചെറുപ്പക്കാരുണ്ടെന്ന പിണറായി വിജയനും സംഘവും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരും അറിയാതെ നിരവധി അഴിമതികളുടെ കൂട്ടത്തിൽ ഒന്നായി മാത്രം പോകേണ്ടിയിരുന്ന ലൈഫ് മിഷൻ അഴിമതിയെ ഇത്രത്തോളം എത്തിച്ചത് മുൻ MLA അനിൽ അക്കരയാണ്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അനിൽ അക്കരെ ജയിക്കാതിരിക്കാനും നിയമസഭയിൽ വന്ന ലൈഫ് മിഷൻ കേസ് കുത്തിപ്പൊക്കാതിരിക്കാനും പിണറായിയും കൂട്ടരും അല്ലെങ്കിൽ സംഘവും വളരെ കഷ്ടപ്പെട്ട് അദ്ദേഹത്തെ തോൽപ്പിച്ചു. ആ തോൽവിയിൽ സന്തോഷിച്ചിരിക്കുമ്പോഴാണ് നിയമസഭയിലേക്ക് മാത്യു കുഴൽനാടൻ എത്തിയത്. മുഖ്യമന്ത്രിയുടെ മകളുടെ പങ്ക് ഉൾപ്പെടെ പുറത്തുകൊണ്ടുവന്ന കുഴൽനാടനാണ് സഭയ്ക്കകത്ത് പിണറായിയെ ലൈഫ് മിഷൻ കേസിൽ കട്ടയ്ക്ക് പിടിച്ചിരിക്കുന്നത്. ഇന്നത്തെ സഭാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി മാത്രമല്ല മന്ത്രിമാരും കൂടിച്ചേർന്നാണ് മാത്യു കുഴൽനാടനെ മാന്തി കീറാൻ ഇറങ്ങിയത്. ലൈഫ് മിഷൻ അഴിമതി സംബന്ധിച്ച വിഷയം അടിയന്തര പ്രമേയമായി ചർച്ചയ്ക്ക് എടുക്കണമെന്നായിരുന്നു കുഴൽനാടന്റെ ആദ്യത്തെ ആവശ്യം. എന്നാൽ അത് സമ്മതിച്ചില്ല. കുഴൽനാടനെ കടന്നാക്രമിക്കാൻ മന്ത്രി രാജീവും MP രാജേഷും രംഗത്തെത്തുകയും ചെയ്തു. സൈദ്ധാന്തിക അവലോകനങ്ങൾ കാച്ചിക്കുറുക്കൽ വരുത്തി കാര്യങ്ങൾ മന്ത്രി രാജീവ് അവതരിച്ചപ്പോഴേക്കും ED അന്വേഷണ റിമാൻഡ് റിപ്പോർട്ട് സഭയുടെ മേശപ്പുറത്ത് വെക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉയർത്തി. റിമാൻഡ് റിപ്പോർട്ടിന്റെ പകർപ്പുമായാണ് കുഴൽനാടൻ മുഖ്യമന്ത്രി നേരിട്ടത്. റിമാൻഡ് റിപ്പോർട്ട് മേശപ്പുറത്ത് വെക്കുന്നുവെന്ന് പറഞ്ഞതോടുകൂടിയാണ് സ്വപ്നയുടെ നിയമനം, ശിവശങ്കറിന്റെ അറസ്റ്റ്, ലൈഫ് മിഷൻ കരാറുകൾ തുടങ്ങി ഇടതുപക്ഷത്തിന്റെയും മുഖ്യമന്ത്രിയുടെയും ചെകിടത്തടി കിട്ടുന്ന വിവരങ്ങളാണ് മേശപ്പുറത്ത് വെക്കാൻ പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. ഇതോടെ മന്ത്രിമാർ തീവ്രവാദികളോടെന്ന പോലെയാണ് സഭയിൽ പ്രതിപക്ഷത്തെ നേരിട്ടത്. അഴിമതി ചോദിക്കരുത്, ഞങ്ങളത് കൂട്ടായി നടത്തിയാലും ഒറ്റയ്ക്കായാലും ആരും ചോദ്യം ചെയ്യരുത്, ചോദ്യം ചെയ്താൽ ഞങ്ങൾ ഒറ്റക്കെട്ടാണെന്ന പ്രഖ്യാപനമാണ് മന്ത്രിമാർ ഇന്ന് സഭയിൽ നടത്തിയ പ്രതിപക്ഷത്തിന് നേരെയുള്ള കൂട്ട ആക്രമണം. ലൈഫ് മിഷൻ അഴിമതിയിൽ നിയമസഭയിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയം ആവശ്യം ഉന്നയിച്ചതിന്റെ സമയത്ത് തുടങ്ങിയ ബഹളം സഭ നിർത്തിവെക്കുന്നതുവരെ തുടർന്നു. മുഖ്യമന്ത്രിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മാത്യു കുഴൽനാടൻ രംഗത്തിറങ്ങിയതോടുകൂടി സഭയിൽ ഭരണപക്ഷ ബഹളം വെച്ചു. ഇതോടെ സ്പീക്കർ സഭ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു. മാത്യു കുഴൽനാടൻ MLA ആണ് നോട്ടീസ് നൽകിയത്. വടക്കാഞ്ചേരിയിൽ പണിയുന്ന ഫ്ളാറ്റിന്റെ പേരിൽ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി കോടികൾ കോഴ വാങ്ങിയതും അറസ്റ്റിലായതും ED ഒഴിച്ചുള്ള അന്വേഷണങ്ങൾ നിലച്ചതും സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന ആവശ്യമാണ് നോട്ടീസിലുണ്ടായത്. എന്നാൽ ലൈഫ് മിഷനിലെ അടിയന്തര പ്രമേയം അടിസ്ഥാനമില്ലാത്ത പ്രശ്നമാണ് മന്ത്രി MP രാജേഷ് സഭയെ അറിയിച്ചു. സമാന വിഷയം ഈ സമ്മേളനത്തിൽ നേരത്തെ ഉന്നയിച്ചതായിരുന്നു. പഴയ വീഞ്ഞും പഴയ കുപ്പിയും പഴയ ലേബലും ആൾമാത്രം മാറിയെന്നാണ് രാജേഷ് പരിഹസിച്ചത്. ലൈഫ് മിഷനെതിരെ സംഘടിത ആക്രമണം നടക്കുന്നുവെന്ന അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് അടിയന്തര പ്രമേയ നോട്ടീസ് എന്നും മന്ത്രി രാജേഷ് കുറ്റപ്പെടുത്തി. കഴിഞ്ഞ മന്ത്രിസഭയുടെ സ്വപ്ന സമാനമായ പദ്ധതിയാണ് ലൈഫ് മിഷൻ. റെക്രസന്റ് ധാരണാപത്രം ഒപ്പിട്ടത് നിയമവകുപ്പ് കൂടിക്കണ്ട ശേഷമാണ്. അതിൽ ലൈഫ് മിഷനോ സർക്കാരിനോ സാമ്പത്തിക ഉത്തരവാദിത്വമില്ല. സർക്കാർ ഇതിനോട് സഹകരിക്കുന്ന സമീപനം സ്വീകരിച്ചു. കോഴ ഇടപാട് ആരോപണവുമായി ലൈഫ് മിഷന് ബന്ധമില്ല. CBI പരാതി കിട്ടിയ ഉടൻ FIR ഇട്ടു. നിയമപരമായ തീരുമാനം എടുത്തുകൊണ്ട് ഉദ്യോഗസ്ഥർ വരുത്തിയ തെറ്റിൽ സർക്കാരിന് മേൽ പങ്ക് ആരോപിക്കാനാവില്ല എന്ന് മന്ത്രി MP രാജേഷ് സഭയിൽ പറഞ്ഞു. ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട വിജിലൻസ് അന്വേഷണം തുടരുകയാണ്. വിജിലൻസ് പ്രാഥമിക അന്വേഷണം പോലും, അതായത് മിഷനിൽ അഴിമതി നടന്നിട്ടുണ്ടോ എന്ന കണ്ടെത്തൽ പോലും നടത്തിയിട്ടില്ല. പക്ഷേ കേന്ദ്ര ഏജൻസികൾ വിജിലൻസിന്റെ വിവരങ്ങൾ കൈമാറുന്നില്ല എന്നാണ് മന്ത്രി പറഞ്ഞത്. CBI ശേഖരിച്ച 18 ഫയലുകൾ വിജിലൻസ് അന്വേഷണത്തിന് ആവശ്യമാണ്. ഇതിനായി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ലൈഫ് മിഷനിൽ അടിസ്ഥാനത്തിലാണ് മാധ്യമ വിവരങ്ങളുടെ ED അന്വേഷണം നടത്തുന്നതെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. ഇതിന്റെ പേരിലാണ് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യുമെന്ന ആവശ്യം കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. മുൻവിധികളുള്ള നിലപാട് വെച്ച് പുലർത്തുന്നതാണ് അടിയന്തര പ്രമേയ നോട്ടീസ്. ചർച്ചയെ ആവശ്യമില്ല എന്ന് മന്ത്രി സഭയെ അറിയിച്ചു. എന്നാൽ കേരളം കണ്ട ഏറ്റവും ശാസ്ത്രീയ അഴിമതിയാണ് ലൈഫ് മിഷനിൽ ഉണ്ടായതെന്ന് മാത്യു കുഴൽനാടൻ സഭയിൽ പറഞ്ഞു. ശിവശങ്കറിന്റെ ചാറ്റുകൾ സഭയിൽ ഉദ്ധരിച്ച മാത്യു UAE കോൺസുലേറ്റിനെ യൂണിടാക്കുമായി കരാർ ഒപ്പിടാൻ CM അനുമതി നൽകിയോ എന്ന ചോദ്യവും ഉന്നയിച്ചു. സ്വപ്നയ്ക്ക് ജോലി നൽകിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നും മാത്യു കുഴൽനാടൻ ഉന്നയിച്ചതോടുകൂടി സഭയിൽ ബഹളമായി. സ്വപ്നയും ശിവശങ്കറും കോൺസൽ ജനറലും ക്ലിഫ് ഹൌസിൽ യോഗം ചേർന്നെന്ന് മാത്യു ആരോപിച്ചു. ഇതോടെ മുഖ്യമന്ത്രിയും ശുഭിതരായി എഴുന്നേറ്റു. ഇതൊക്കെ നേരത്തെ ചർച്ച ചെയ്ത വിഷയമാണെന്നും പച്ചക്കള്ളമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തുടർന്ന് സംസാരിച്ച നിയമമന്ത്രി P രാജീവ് വാട്സപ്പ് ചാറ്റുകൾ ആധികാരിക ഇല്ലെന്ന് സാക്ഷ്യപ്പെടുത്തിയ അല്ലെന്നും
പറഞ്ഞു. എന്നാൽ താൻ ചൂണ്ടിക്കാട്ടിയത് റിമാൻഡ് റിപ്പോർട്ടിലെ വിവരങ്ങളാണെന്നും അത് സഭയുടെ മേശപ്പുറത്ത് വെക്കാമെന്നും മാത്യു കുഴൽ നടൻ പറഞ്ഞു. ഇതോടെ ഭരണപക്ഷ മന്ത്രിമാർ അടക്കമുള്ള ബഹളം വെച്ചു. തുടർന്ന് ബഹളത്തെ തുടർന്ന് സഭ നിർത്തിവെക്കുകയായിരുന്നു. സ്പീക്കർ എ എൻ ഷംസീർ അറിയിച്ചു, മന്ത്രിമാർ കൂട്ടത്തോടെ മുഖ്യമന്ത്രിക്കും മന്ത്രിസഭയ്ക്കും രക്ഷാകവചം ഒരുക്കിയതാണ് ഇത്തവണ സഭാ സമ്മേളനത്തിലെ ഏറെ കൗതുകകരമായ കാര്യം.